അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ പ്രസക്തി എന്താണെന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള വൻകിട രാജ്യങ്ങൾ മനസ്സിലാക്കിയ ദിവസങ്ങളാണ് കടന്നുപോയത്. ഇന്ത്യയുടെ അന്താരാഷ്ട്ര ബന്ധങ്ങളുടെ ബലത്തിൽ മാത്രമാണ് നമ്മുടെ അയൽ രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ യുദ്ധം നടക്കുന്ന ഉക്രൈനിൽ നിന്നും ജന്മനാടുകളിലേക്ക് എത്തിയത്. ഓപ്പറേഷൻ ഗംഗ എന്ന ഒറ്റ രക്ഷാദൗത്യത്തിലൂടെ സ്വന്തം പൗരന്മാരുടെ ജീവന് വേണ്ടി ഇന്ത്യ നടത്തിയ ഇടപെടലുകൾ നമ്മുടെ ഭരണത്തിന്റെ മികവാണ് പ്രകടമാക്കുന്നത്. ഇപ്പോൾ യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മലയാളി യുവതിയുടെ രക്ഷയ്ക്ക് എത്തുകയാണ് കേന്ദ്രം. പാലക്കാട് സ്വദേശിനിയായ നിമിഷ പ്രിയയെ കേരളത്തിലേക്ക് സുരക്ഷിതമായി എത്തിക്കുവാനുള്ള ശ്രമങ്ങൾ ഇന്ത്യൻ സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞതായി വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ വ്യക്തമാക്കി. കീഴ്ക്കോടതി വിധി അപ്പീൽ കോടതി ശരിവച്ചിരുന്ന സാഹചര്യത്തിൽ യമനിലെ സുപ്രീം കോടതിയെ സമീപിക്കാനാണ് സർക്കാരിന്റെ തീരുമാനം. അതേസമയം നിമിഷ പ്രിയയുടെ കുടുംബവും സേവ് നിമിഷ പ്രിയ ഇന്റർനാഷണൽ ആക്ഷൻ കൗൺസിൽ അംഗങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയനെയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും കണ്ട് നിമിഷയെ രക്ഷപ്പെടുത്തുവാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. 2017ലാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. നേഴ്സായ നിമിഷ തലാൽ അബ്ദുൽ മഹദി എന്ന യമൻ പൗരനെ കൊലപ്പെടുത്തിയതിനാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട യമനിലെ ജയിലിൽ കഴിയുന്നത്. ഇയാൾ കൈവശപ്പെടുത്തിയിരുന്ന സ്വന്തം പാസ്പോർട്ട് തിരികെ കിട്ടാൻ ഇയാൾക്ക് അമിത ഡോസ് മരുന്ന് കുത്തിവെച്ചതായി മരണത്തിന് കാരണം. അനധികൃതമായി നിമിഷയെ തടങ്കലിൽ വച്ചിരുന്ന ഇയാൾ ക്രൂരമായ പീഡനത്തിനും ഇരയാക്കിയിരുന്നു. ന്യൂസ് ഡെസ്ക്, ന്യൂസ് ഡേ മലയാളം.